ഹായ് ഫ്രണ്ട്സ്, മാഷാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂരിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും, ഒരു സൈഡ് തോടും ഒരു സൈഡ് പാടവും ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ്. ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും കൈവരിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഇത് പാടമാണ്. ഇപ്പം വെള്ളം നിറഞ്ഞ് കായൽ പോലെ കിടക്കണം നല്ല ഭംഗിയായിട്ട്. പിന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ ഒരു സൈഡ് ഫുട്പാത്തും നമുക്ക് കാലത്ത് ജോഗിങ്ങിനൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സൈഡിൽ ചെടിയൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് കുറേ ദൂരം അങ്ങോട്ട് പോകുന്നുണ്ട്. അത് മൊത്തത്തിൽ കൈവരിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നല്ല സുഖകരമായൊരു അന്തരീക്ഷമാണ് കാണാൻ പറ്റുന്നത്. അത് അപ്പുറത്ത് തോടാണ്. തോടിൻ്റെ അപ്പുറത്തോടെ ഒരാൾ പോത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറം പാടം തന്നെ ഉണ്ട്. ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട്. ഇവിടെ ഏതാ വേസ്റ്റ് ഇടാനായിട്ട് വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തിട്ടുണ്ട്. അതാ ഇവിടെ നോക്കാം, ഈ ഇവിടെയൊക്കെ ആകെ വേസ്റ്റ് ഇട്ടിരിക്കുകയാണ്. കാലിക്കുപ്പികളും കവറുകളും ഒക്കെ ആയിട്ട് കുറേ ഗ്ലാസ്, അങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കണ്ടില്ലേ ഇവിടെ വെള്ളത്തിലിട്ടിട്ട് വേസ്റ്റ് പോലെ ഇട്ടിരിക്കുകയാണ്. എവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാം നിറയെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ട് നമുക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. ഇതിലൊക്കെ എത്ര ജലത്തിൽ ജീവിക്കുന്ന ജലജീവികളുണ്ടാവും, മത്സ്യങ്ങളുണ്ടാവും. അവർക്കൊക്കെ ഭീഷണിയായിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് വയ്ക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് അതിൻ്റെ അടുത്ത് തന്നെ ഒരു വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ തൊട്ടടുത്തായിട്ട് വേസ്റ്റ് ബിൻ ഇരിക്കുന്നുണ്ട്. ഈ വേസ്റ്റ് ബിന്നിൽ നമുക്കത് ഡംപ് ചെയ്താൽ മതി. അത് ചെയ്യില്ല. ഇത് വേസ്റ്റ് ബിന്നോട് ചേർത്തിട്ട് 3-4 കുപ്പിയിട്ടിരിക്കുന്നു. ഇത് അവിടെ വഴിയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം. അത്രയും വൃത്തിയാക്കി നല്ല ഭംഗിയിൽ കിടക്കുന്ന റോട്ടിലാണ് കവറും പ്ലാസ്റ്റിക്കും വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ ഇട്ടിട്ട് വൃത്തികേടാക്കുക. നമുക്കൊന്നും സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയില്ല. അതിൻ്റെ തെളിവാണിതൊക്കെ. ഇത് കണ്ടില്ലേ, ഇത്രയും വേസ്റ്റൊക്കെ ഇവിടെ കൊടുന്നിട്ടിട്ടിരിക്കുക. ഇതൊക്കെ ജസ്റ്റ് നമുക്കെന്നാൽ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ആ വേസ്റ്റ് ബിന്നിലിട്ടാൽ അത് അധികൃതർ അതൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കും. ഇത് നമ്മളവിടെ റോഡ് സൈഡിലിട്ടു, ഒരാവശ്യവുമില്ല. ഇവിടെ വേസ്റ്റ് ബിന്നുണ്ട്. ഈ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കാവുന്നതൊക്കെ അത് ഡെയിലി ക്ലീൻ ചെയ്ത് പോകുമ്പോൾ അതൊക്കെ അവിടെ നിന്ന് വൃത്തിയായി കിടക്കും നമ്മുടെ നാട്. നമുക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. നമുക്ക് ജീവിക്കണം. മറ്റ് ജീവികളും ഈ ഭൂമിയുടെ അവകാശികൾ തന്നെയാണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള ഒന്നും ചെയ്യാതിരിക്കുക.